14-കാരിയെ വീട്ടിൽ കയറി മർദ്ദിച്ച 52-കാരൻ അറസ്റ്റിൽ. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. അയ്യപ്പൻമുക്ക കണ്ണങ്കോട് സ്വദേശി ശ്രീകുമാറാണ് അറസ്റ്റിലായത്. കുട്ടിയുടെ കുടുംബത്തോടുള്ള മുൻവൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണം. ഇക്കഴിഞ്ഞ 16-ാം തീയതിയാണ് വീടിന്റെ മുറ്റത്തു നിൽക്കുകയായിരുന്ന 9-ാം ക്ലാസ്സുകാരിയെ മദ്യപിച്ചെത്തിയ ശ്രീകുമാർ മർദ്ദിച്ചത്. കുട്ടിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും നിലവിളിച്ചപ്പോൾ വായ പൊത്തിപ്പിടിച്ച് ഭീഷണിപ്പെടുത്തുകയും തറയിൽ തള്ളിയിടുകയും ചെയ്തു. കുട്ടി നിലവിളിക്കുന്നതിനിടയിൽ അതുവഴി വന്ന എക്സൈസ് വാഹനം കണ്ട് പ്രതി ഓടി രക്ഷപ്പെട്ടു. മാതാവ് ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തിയ കുട്ടിയെ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 16-ാം തീയതി അന്ന് ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി കൊച്ചൊറ്റയ്ക്ക് ഇവിടെ നിന്ന് പല്ലി കഴിക്കുന്നതുകൊണ്ട് ഇറങ്ങി വരികയും അങ്ങനെ ഇയാളെ വരുത്തം കണ്ടുകൊണ്ട് മോള് പേടിച്ച് അകത്തോട്ട് ഓടാൻ ശ്രമിച്ചു. അങ്ങനെ ഓടി കയറി വന്ന് വായിൽ പൊത്തി ഉമ്മാന്ന് വിളിച്ചുകൊണ്ട് അകത്തോട്ട് ഓടാൻ ശ്രമിച്ച സമയത്ത് വായിൽ പൊത്തിപ്പിടിച്ച് മുടിയിൽ ചുറ്റിപ്പിടിച്ച് അടിക്കുകയും തള്ളിയിടുകയും തള്ളിയിടുന്ന സമയത്ത് അവൾ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് നിന്നെ ആരുടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയോന്ന് പറഞ്ഞ് അപ്പൊ ഇതിലെ എക്സൈസിന്റെ വണ്ടിയുടെ ഹോൺ അടിച്ചുകൊണ്ട് വരുന്ന കണ്ട് അവൻ നോക്കിയപ്പോഴത്തേക്ക് പോലീസിന്റെ വണ്ടിയുള്ള തോന്നി അവൻ അപ്പോഴേ കയറി ഓടിക്കളയാണ് ചെയ്തത്. പിന്നെ അന്നത്തെ ദിവസം കൊച്ചു പറഞ്ഞില്ല, വൈകുന്നേരം തൊട്ടൊരു ഛർദിലും തലവേദനയെന്ന് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പൊ ഞാനൊരു ചെറിയ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങ് പോയിരുന്നു. തള്ളേരടുത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടാക്കിയപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന എന്തെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ തള്ളേരടുത്ത് കാര്യങ്ങൾ പറഞ്ഞ്. ഒരു മാസത്തിനു മുമ്പ് കുട്ടിയെയും സഹോദരിയെയും ശ്രീകുമാർ അസഭ്യം പറഞ്ഞ സംഭവത്തിൽ കുടുംബം ചടയമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ശ്രീകുമാർ കുട്ടിയെ മർദ്ദിച്ചത്. മാതാപിതാക്കളുടെ പരാതിയിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം പോലീസ് പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. തുടർന്ന് പ്രതിയെ വീട്ടിലെത്തി പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.